ഗായ്സ് വെൽക്കം ടു മാസ്റ്റർ ഷെഫ് നിഷോ വ്ളോഗ്. അപ്പോൾ ഇന്ന് ഒരു ഓയിൽഡ് വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആ വീട്ടിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ അടിക്കുക. ഓക്കെ, ഹായ് ഗായ്സ്, ഞാനാണ് മാസ്റ്റർ ഷെഫ് നിഷോ വ്ളോഗില് മെയിൻ ആള്. അപ്പോൾ ഇതാണ് ഞാൻ കാണിക്കാൻ പോണ ഇന്നത്തെ വീഡിയോ. ഇത് വന്ന് ഈ ലീഫ് മെഡിസിനൽ പവറുള്ളതാണ്. സോ ഇതിലുണ്ടാക്കുന്ന എണ്ണയെ ജോയിൻറ്റ് പെയിൻ, ഡാൻഡ്രഫ് ആൻഡ് ഡ്രൈ സ്കിൻ മാറാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റോയലാണ്. സോ ഇതിൻ്റെ ഇവിടുത്തെ ബാംഗ്ലൂർ വേർഷൻ പറയുന്നത് മൺതക്കാളി കീര എന്നാണ്. ഇതിൻ്റെ കേരളത്തിൽ ഇതിൻ്റെ ക്ലിയർ നെയിം എനിക്ക് അറിഞ്ഞൂട. അപ്പോൾ ഇത് അറിയാവുന്നവർ ഇതെനിക്ക് കവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡിസ്ലൈക്കും ചെയ്യുക. ഇപ്പോൾ വീഡിയോട്ട് കിടക്കാം. ഇതിൻ്റെ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ ചെയ്തതിന് ശേഷം ഈ ഓയിൽ വീക്ക് ട്വൈസ് ഓർ ത്രൈസ് ഇടുക. അതേപോലെ ഡ്രൈ സ്കിന്നുള്ളവർ ബിഫോർ ടേക്കിംഗ് ബാത്ത് ഹാഫ് ആൻ അവർ ബിഫോർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് യൂസ് ചെയ്ത് വാഷ് ചെയ്യുകയാണെങ്കിൽ വിത്തിൻ എ വീക്ക് നിങ്ങളുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറുന്നതായിരിക്കും. ഈ ലീഫ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നമുക്ക് ഓയിൽ പ്രിപ്പറേഷനിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ ലീഫ് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇത് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ പാനിലോട്ട് ഇത് മാറ്റുകയാണ്. അപ്പോൾ സ്റ്റൗ ആദ്യം കത്തിക്കുക. സ്റ്റൗ കത്തിക്കാതെ ഓയിൽ ചെയ്യാൻ പറ്റില്ല. ദെൻ കീപ് യുവർ ഫാൻ അല്ല പാൻ. അപ്പോൾ ഈ പാനിനകത്ത് നമ്മൾ പാരഷൂട്ട് 50 ml ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 200 ml യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ അത് അത്ര വേണ്ട. സോ ഐ ആം യൂസിങ് ഓൺലി 50 ml ഓയിൽ. ഓ സെക്കൻഡ്, ഞാൻ എൻ്റെ ഹാൻഡ് വാഷ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഈ ഓയിൽ ഈ പാനിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഈ ലീഫ് അതിലോട്ടിടാം. നല്ല മഞ്ഞായതുകൊണ്ട്, ഇവിടെയൊക്കെ നല്ല കാശ്മീർ പോലത്തെ മഞ്ഞായതുകൊണ്ട് എൻ്റെ ഈ ഓയിൽ ഇച്ചിരി ഹാർഡാണ്. സോ ഇച്ചിരി പുറത്തോട്ട് പറയാം ഇച്ചിരി വിഷമമുണ്ട്. പിന്നെ കൊറോണ കാലമൊക്കെ അല്ലേ, കൊറോണ ശീകല ഐശ്വര്യ ഒക്കെ വരുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ ഓയിലോട്ട് നമുക്ക് ഈ ലീഫ് അരച്ചത് മിക്സ്ചർ അതിൽ ചേർക്കാം. എന്നിട്ട് നമുക്ക് ഈ ഓയിൽ പ്രിപ്പയർ ചെയ്യാം. 5 to 10 minutes നമ്മൾ ഈ ഓയിൽ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഈ ഓയിലിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഈ വെണ്ടയ്ക്ക് അരച്ചാലത്തെ ഒരു സ്റ്റിക്കിനെസ് ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു മിക്സ്ചർ. അപ്പോൾ ഇച്ചിരി പൊട്ടിത്തരലൊക്കെ ഉണ്ടാവും. ഓയിൽ നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി അതൊക്കെ സഹിക്കേണ്ടി വരും. അതിനുശേഷം ഈ ഓയിൽ ഉണ്ടാക്കിയതിന് ശേഷം, ഫിൽട്ടർ ചെയ്തതിന് ശേഷം ഞാനിത് കാണിക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഞാൻ ഈ ഓയിൽ ഫിൽട്ടർ ചെയ്തു. ഏകദേശം ഈ ലൈറ്റ് ഗ്രീനിഷ് കളറിലാണ് ഓയിലുള്ളത്. അപ്പോൾ ഇത് ഡ്രൈ സ്കിന് മാറ്റാനും ഡാൻഡ്രഫ് മാറ്റാനും മുട്ടുവേദന മാറാനും ഏറ്റവും ബെസ്റ്റ് ഓയിലാണ്. 3-in-1. സോ ഇത് യൂസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് എന്നോട് അഭിപ്രായം പറയാം. സോ വൺസ് അഗൈൻ ഹാപ്പി ന്യൂ ഇയർ, ദെൻ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എൻ്റെ ഈ ചാനൽ കാണുന്നവർ ദയവീത് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഓരോരുത്തരുടെ വില്ലിങ്ങാണത്, ലൈക്ക് ചെയ്യലും ഡിസ്ലൈക്ക് ചെയ്യലും സബ്സ്ക്രൈബ് ചെയ്യലും. സോ എൻ്റെ അടുത്ത വീഡിയോ ഷോർട്ടിൽ വരുന്നതായിരിക്കും. സോ ടിൽ ദെൻ അതുവരയ്ക്കും സൈനിങ് ഓഫ് നിഷ, മാസ്റ്റർ ഷെഫ് നിഷ. ഞാനിപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ മാസ്റ്റർ സൈനിങ് ഓഫ് ഫ്രം മൈ സൈഡ്, മാസ്റ്റർ ഷെഫ് നിഷ ലോങ്.